ഹായ് കാണിച്ച് ഹായ് കാണിച്ച് നമ്മളെങ്ങോട്ടാ പോന്നെ നമ്മളെങ്ങോട്ടാ പോന്നെ അവിടെ വരെ പോകും കേട്ടോ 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 ചേട്ടാ ഇവിടെയാണ് പതിയെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ എക്സാക്റ്റ് ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ്. ഇനി ബാക്കിയെല്ലാം വീഡിയോയിൽ കാണാം. ഇവിടെ നിന്നാണ് ഇതിനകത്ത് നമ്മൾ പോകണം കേട്ടോ. ഇതിനകത്താണ് നമ്മൾ അതിനകത്ത് കയറാൻ പോവാം. കയറിയിട്ട് നമ്മൾ മുകളിലോട്ട് പോകും. നമ്മൾ മണ്ടക്കോട്ട് മുമ്പ് ഒരു പാറ കാണിച്ചില്ലോ, ഇതിന് മണ്ടക്കോട്ട് പോകും. കണ്ടോ അത് വന്ന കണ്ടോ വണ്ടിയാണ് വണ്ടി കണ്ടോ. നമ്മൾ കറങ്ങി വരിക, ഇങ്ങനെ കറങ്ങി ഇവിടെ വരിക, നമ്മൾ അതിനകത്താണ് പോകണം. കറങ്ങി വരുന്നുണ്ട് അടുത്തത് നമ്മൾ രണ്ടാമതിനകത്ത് കയറുക. ഇത് കേട്ടോ വീഡിയോ എടുക്കണം. നമ്മൾ ലാസ്റ്റ് കയറിയിരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ വ്യൂ നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. അത് കണക്ക് തെറ്റിപ്പോയി പറഞ്ഞത് നമുക്ക് മനസ്സിലായില്ല. കണ്ടോ
ടാറ്റ കൊടുത്ത് ഞങ്ങൾ പോയിട്ട് വരാന്ന് പറ. വ്യൂ കണ്ടോ? ഇതാണ് ശരിക്കുള്ള ഇവിടുത്തെ വ്യൂ. ഈ വ്യൂ കാണണമെങ്കിൽ ഷെറയ്ക്ക് ബാക്കിൽ ഏറ്റവും ബാക്കിൽ തന്നെ കയറണം. നമ്മളിത് സെക്കൻഡിലാണ് കയറിയത്. ബാക്കിൽ കയറിയാലേ ഇതിന്റെ കറക്റ്റ് വ്യൂ കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. ഇത് പണ്ട് എനിക്ക് തോന്നുന്നു ഈ സ്റ്റെപ്പ് വഴിയായിരുന്നു പണ്ട് പൊക്കോണ്ടിരുന്നതെന്ന് തോന്നുന്നു. കണ്ടോ കറക്കണ്ട്. ഇപ്പൊ ഈ സ്റ്റെപ്പ് വഴി അങ്ങനെ കയറ്റിവിടുമെന്ന് തോന്നുന്നില്ല. എന്തൊക്കെയോ പണിയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ തന്നെ കണ്ടോ സ്റ്റെപ്പ് കണ്ടോ? ഈ പോകുന്ന വഴി മൊത്തം പഴയ സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ നല്ല വ്യൂ ആണ്. ഒരു അടാറ് വ്യൂ ആണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്ന ഒരു പാറ കാണുന്നുണ്ട്. വണ്ടി അല്ലല്ല, അത് വണ്ടി ഓടിക്കുമല്ല, അത് ഇതാണ് ഇത് വഴിയാണ്. ട്രെയിനൊന്നും അല്ല. കണ്ടോ ഇവിടുത്തെ കറക്റ്റ് വ്യൂ ആണ്. അന്യായ വ്യൂ ആണ്. മോളെ ഇരിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നല്ല വ്യൂ ദൂരെ. ഇത് ശരിക്കും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് തന്നെ വരണം. ബാക്കിൽ തന്നെ കയറണം. നമ്മളെ മിസ്റ്റേക്ക് കൊണ്ട് പറ്റിയാണ്. എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പറാന്ന് പറ. സൂപ്പറാ. എല്ലാരും പറഞ്ഞോന്ന് പറ. വരണം, വന്ന് കാണണമെന്നൊക്കെ പറ. എനിക്കൊന്ന് എലിപ്പാടാന്ന് തോന്നുന്നു. കണ്ടോ അവിടെ എലിപ്പാടാന്ന് തോന്നുന്നു. കണ്ടിട്ട് എലിപ്പാടാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് വലുതായിട്ട് അറിയില്ല. ഇവിടെ പാറയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ രണ്ട് സൈഡിൽ നോക്കിയാലും നല്ല വ്യൂ തന്നെ. വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ് കിട്ടുന്നത്. വണ്ടി വരുന്ന പാത ഉണ്ട്. കണ്ടോ വണ്ടി വരുന്ന പാത ഉണ്ട് ഇടയ്ക്ക്. കണ്ടോ അതൊക്കെ കാണാൻ പറ്റും. അത് എത്തിയില്ല, നമ്മളെത്തില്ല. നമ്മള് ഏതായാലും അടുക്കാറായി. കുറച്ചുകൂടെ പോയാൽ മതി. മുകളിലോട്ട് കാണുന്നത് നമ്മളിത് ഫസ്റ്റാണ്. നമ്മൾ സെക്കൻഡിലാണ് കയറിയിരിക്കുന്നത്. ഇതൊക്കെ പിന്നെ ആൽക്കോളൊന്നും അലൗഡല്ല, സ്മോക്കിംഗ് അലൗഡല്ല, പറ്റുന്ന ഐറ്റങ്ങളൊന്നും അലൗഡല്ല കേട്ടോ. ഒരു പാറ ഇങ്ങനെ നിൽക്കുന്നു. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം. അവിടെ നിന്നുള്ള യാത്രക്കാർ തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിയാണ്. എന്തായാലും തിരിച്ചു വരുമ്പോൾ എന്തായാലും ബാക്കിൽ കയറാം. നമുക്ക് നല്ല വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ കാണണം. കണ്ടോ കിട്ടുന്നുണ്ട്. അവിടുന്ന് കുറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. കേട്ടോ കൊച്ചു നല്ല മിസ് ചെയ്യുന്നതായിട്ടുണ്ട്. നമ്മളിപ്പം എത്ര അടി ഉയരത്തിലാണ് വന്നിരിക്കുന്നത് എനിക്കൊന്നും അറിയത്തില്ല. തിരിച്ചിറങ്ങി പോകണ ആൾക്കാര്. നമ്മളത് കയറി പോകുന്നതേ ഉള്ളു. ഈ പാറ രസമുണ്ട്. അവിടായിട്ടൊക്കെ വീടുകളും വീടുകളൊക്കെ ദൂരെ നിന്ന് കാണുമ്പോൾ രസമായിട്ട് തോന്നുന്നത്. നല്ല വ്യൂ ആണ്. നമ്മളീ എത്തിയിരിക്കുന്നത് ഏകദേശം ഒരു 11 മണി കഴിഞ്ഞ്. അപ്പോൾ നല്ല ചൂടറിയാനുണ്ട് കേട്ടാ. ഇവിടെ പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും അലൗഡ് അല്ല കേട്ടോ. എന്തായാലും വരുന്നവരെല്ലാം ക്യാഷ് കൈ കരുതുന്നതാണ് ഏറ്റവും നല്ലത്. ATM ഒന്നും എൻട്രിയിൽ മസ്റ്റ് ക്യാഷ് വേണം. ക്യാഷാണ്. ATM പേ ഒന്നുമല്ല. മോളിൽ പിന്നെ ഇതിൽ ഇതേപോലെ മാത്രമേ ഉള്ളൂ കാണലോ.
ഫീ ഉണ്ട്, അതും ക്യാഷാണ്. 10 രൂപയാണ് പാർക്കിംഗ് ഫീ മേടിക്കുന്നത്. അടുത്ത് കേട്ടോ, അടുത്ത് ഒരു അടുത്തെന്ന് പറ, അടുത്ത് എത്തിയെന്ന് പറ, എത്തിയേ. പറ കുഞ്ഞു പറ സൂപ്പറാണ്, കാണാൻ പറ, അങ്ങോട്ട് നോക്കാൻ പറ. കണ്ടോ ഇതൊക്കെ വണ്ടിപ്പാതയാണോ എന്ന് സംശയം എന്താന്ന് മനസ്സിലാവുന്നില്ല. വണ്ടിപ്പാതയാണോ വണ്ടി? എന്നിട്ട് എന്താന്ന് തോന്നുന്നത്? വണ്ടിപ്പാതയാന്ന് തോന്നുന്നു, വണ്ടി വരുന്നതാന്ന് തോന്നുന്നു. ഇവിടെ എന്തോ ബിൽഡിങ് കാര്യങ്ങൾ എന്തൊക്കെയോ ഉണ്ട്, എന്തോ സംഭവം അറിയില്ല. ഇനി അവിടെ കയറി നോക്കിയാലേ അറിയുന്നത്. അപ്പുറത്തെ പല എന്തോ ഉണ്ട്, ഇതിൻ്റെ അടിയിൽ എന്തോ ഉണ്ട്. പിന്നെ നമുക്ക് കുളമുണ്ടോ കേട്ടോ, വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. കുളമാണോ അത് കാണുന്നത്? ശരിക്കും അങ്ങോട്ടൊന്നും നമുക്ക് അലൗഡ് ചെയ്യുമെന്ന് തോന്നുന്നില്ല, ദൂരെ നിന്ന് കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇതാണ് പണ്ടത്തെ നടപ്പാത, നടപ്പാതയാണ് ഇത്. നമ്മൾ നടന്ന് പോകേണ്ടത്. കണ്ടു എത്തി, ജടാനെ കണ്ടോ? സൂപ്പറാണോ? ഇത് കണ്ടിരിക്കേണ്ടതാണ്. ഇത്ര നാളായിട്ട് നമ്മളിങ്ങനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ടേ? എങ്ങനെയുണ്ട് സ്ഥലം? ഇതിനകത്തുള്ള യാത്ര എങ്ങനെയുണ്ട്? പേടിച്ചിട്ടായിരിക്കില്ലേ? അവിടെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, മുകളിലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. കണ്ടോ ജടായുവിനെ? കണ്ടോ അവിടെ വെച്ച് നമ്മള് കണ്ടില്ലേ, റോഡിൽ നിന്നപ്പോ കണ്ടില്ലേ നമ്മള് ഈ സാധനം? കണ്ടോ അതാണ് ജടായു. നമ്മളെത്തിയേ. സ്റ്റെപ്പ് കയറി കണ്ടോട്ട് കയറുകയാണ്. മണ്ടയ്ക്ക് വന്ന് കണ്ടോ, മണ്ടയ്ക്ക് വന്ന് കണ്ടോ? അവിടെ കാണാൻ പറ്റില്ല. പോകണ്ടേ, പോകുന്നുണ്ടോ? പോകണ്ടേ? പോട്ടെ, ഇവിടെയും തിരിച്ചുള്ള യാത്രയാണ്. തിരിച്ചു പോകുന്ന ആട്ടോ. അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഒത്തിരി പേര് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകാൻ കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ, അവിടെ പോകലല്ലേ ഉള്ളൂ, മണ്ടക്കോട്ട് കയറില്ലല്ലേ ഉള്ളത്. ഓക്കെ, ഇവിടെയൊക്കെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കട്ടെ.
ജടായു സ്മൃതി ONV ആട്ടോ. അത് ഹിന്ദിയിലുണ്ട്. ജടായു സ്മൃതി ONV അല്ല, മലയാളത്തിലുണ്ട്, ഹിന്ദിയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്. ഇതൊക്കെ എന്തൊക്കെയോ ഉണ്ട്. അടിപൊളിയായോ പണി നടത്തിരിക്കുന്ന കേട്ടോ. വാ കുഞ്ഞു വാ, കുഞ്ഞു വാ, ഫോട്ടോ എടുക്കാം. കിട്ടുന്നില്ല. കേസോ യാത്ര തുടങ്ങുകയാണ്. ഈ പാട്ട് രസമുണ്ട് കേൾക്കാം. ഫുൾ ടൈം 24 hours ഈ പാട്ടുണ്ടെന്ന് തോന്നുന്നു. AC ഒക്കെ ഉണ്ട് അത്. AC ആണോ മ്യൂസിക് സിസ്റ്റം ആണോ അറിയില്ല. എന്നെ തോന്നുന്നു കണ്ടോ മൂളോഷമൊക്കെ കണ്ട അടിപൊളിയായിട്ടാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. രസം അടിപൊളിയായിട്ടല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ ഈ ശില്പത്തിന് പുറത്ത് കയറി ഇരിക്കുകയായിരുന്നു. കണ്ടോ ഇതിനൊക്കെ കോഫി ഷോപ്പും ഉണ്ട് കേട്ടോ. ജ്യൂസൊക്കെ ഉണ്ട്, ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പ്ലാസ്റ്റിക് ഐറ്റങ്ങളൊക്കെ ഇവിടെ പൊതുവെ കുറവാണ് കേട്ടോ. ചെയ്യാൻ പറ്റില്ല. മണ്ണിലൊക്കെ കണ്ടില്ലേ സുഖമായിട്ടാ തോന്നുന്നത്. അല്ലേ ഇവിടെ ഇതെന്താ ഒരു എക്സിറ്റ് ആണോ? ഇതെന്താ റോപ്പാണ്? എന്ത് സംഭവം ഉണ്ടല്ലേ? എന്ത് രസമുണ്ട്. ഇവിടെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ ഇത് എന്തൊക്കെയോ മരങ്ങളാണ്, എന്തോന്നറിയില്ല. നമ്മൾ കണ്ടിട്ടുണ്ടോ അതൊക്കെ? റൂമുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കേട്ടോ 6D തിയേറ്റർ. അടിപൊളിയാണ്. ഒരു പാവട്ടൊക്കെ ഇത്രയും പച്ചപ്പായിട്ടൊക്കെ ചെയ്യുന്നത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നേരത്തെ ഇറങ്ങി, അതുകൊണ്ടാണ് വായിക്കോട്ടെ. കണ്ടോ കുഞ്ഞോ? രസമുണ്ടോ കുഞ്ഞോ? കുഞ്ഞ് കണ്ടോ താഴത്തേക്ക് ബിൽഡിങ് കണ്ടോ? കണ്ടോ താഴത്തേക്ക് ബിൽഡിങ് കണ്ടോ? കണ്ടോ ഇവിടെ നല്ല വ്യൂ, അന്യായ വ്യൂ തന്നെ കേട്ടോ. ഇവിടെ ടെമ്പിള് ഒക്കെ ഉണ്ട്. ഇതാണ് ടെമ്പിള്. നമ്മുടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ, കുറേ എണ്ണം ഉണ്ട്. ചെറിയ കാട് പോലെ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഇനിയൊക്കെ അങ്ങോട്ടൊക്കെ നമുക്ക് യാത്ര ചെയ്യാം. എൻ്റെ വ്യൂ പോയിൻ്റ് കണ്ടോ, അന്യായ വ്യൂ പോയിൻ്റ്. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് എൻട്രി ഇല്ല കേട്ടോ, അത് കയറാൻ പറ്റില്ല. ജസ്റ്റ് അങ്ങനെ കാണിക്കാനേ പറ്റുന്നുണ്ട്. നമ്മൾ മണ്ടക്കോട്ട് കയറും കേട്ടോ, വ്യൂ പോയിൻറ്റിലോട്ട് കയറും കേട്ടോ. വ്യൂ പോയിൻറ്റിലോട്ടെ കയറും, கொஞ்சம் പയ്യെ കയറും. ഇപ്പോൾ
അന്ന് വീഴല് വീണേ. ഇതാണ് കുഞ്ഞ് വ്യൂ പോയിൻ്റാണ്. കണ്ടോ കുഞ്ഞ്, ഇതാണ് വ്യൂ പോയിൻ്റ്. രസമുണ്ട് കാണാനൊക്കെ, നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്. താഴെ എന്താണെന്നറിയില്ല, എന്തോ ഒരു സംഭവം. അവിടെ കുരങ്ങന്മാരെ ഉണ്ടാ, കുരങ്ങന്മാരൊക്കെ ഉണ്ട്. രണ്ടെണ്ണം താഴെ അങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട്. താഴെ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട്. അവിടെ അടിയിൽ എല്ലാം കുരങ്ങന്മാരുണ്ട് ഇഷ്ടം പോലെ. അതിനെ അങ്ങ് പിടിക്കാൻ പറ്റൂല, അതിനെ അങ്ങനെ ഒന്നും പിടിക്കാം. ഈ വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്. ഇച്ചിരി വെയിൽ കൂടുതൽ അല്ലേ കുഞ്ഞാ? രസമുണ്ട് യാത്രയൊക്കെ. യേശുക്കുട്ടാ, യേശുക്കുട്ടാ, യേശുക്കുട്ടോ, യേശുക്കുട്ടാ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വ്യൂ പോയിന്റ്? വ്യൂ എങ്ങനെയുണ്ട് കുഞ്ഞാ? അത് കണ്ടോ, അത് അവിടെ കയറാൻ പറ്റുമെന്ന് അടിപൊളിയായത്. പക്ഷെ നമുക്ക് അലൗഡല്ലെന്ന് തോന്നുന്നു. ഇവിടുത്തെ സ്റ്റാഫിന് മാത്രമേ അലൗഡുള്ളെന്ന് തോന്നുന്നു. എന്താ കുരങ്ങന്മാര് പോണ്ട്, ചുമ്മാ അങ്ങ് പറയുക കുരങ്ങന്മാരാന്ന്. അങ്ങ് കുരങ്ങന്മാരൊന്നുമില്ല. മരത്തിനാടാ കണ്ടോ, നമ്മൾ വന്ന റോഡൊക്കെ ചിലപ്പോൾ താഴെ നിന്ന് ഇവിടെ നിന്ന് കാണാതിരിക്കും കേട്ടോ കുഞ്ഞ്. അതായിരിക്കും, അതുകൊണ്ടില്ല കാണുന്ന റോഡായിരിക്കും കേട്ടോ, അവിടെ ദൂരെ കാണുന്ന. എടുക്കാൻ പറ്റില്ല. സൈഡിൽ നിന്നുള്ള വ്യൂ കൊള്ളാം. പിന്നെ നമ്മൾ അടുത്ത് ഇനി അങ്ങോട്ടാണ് പോകുന്നത്. യേശുക്കുട്ടാ, എന്തൂർക്കുവാ? ഇത് എവിടെയാ നിൽക്കുന്നത് നമ്മള്? എവിടെ നിൽക്കുന്നേ? എവിടെ എവിടെ നിൽക്കുന്നേ? പെരയുടെ അല്ല, പാറയുടെ മണ്ടയ്ക്ക്. എന്താ പാറയുടെ പേരെന്തുവാ? എന്താ പറയാ? ജടാപ്പാറ. ജടയല്ല, ജടായു. ആരും ചോദിച്ചാൽ എവിടെ പോയാന്ന് പറയും? എവിടെ പോയാന്ന് പറയും? എവിടെ പോയെന്ന് പറയും? ജടായിപ്പാറ കാണാൻ പോയാണോ? അങ്ങനെ പറയണേ. ചൂട് ഭയങ്കര കൂടുതലാണ്. വരുന്നവരെന്തായാലും കുട കൊണ്ടുവരാൻ മറക്കരുത് കേട്ടോ. കുട കൊണ്ടുവരാം. അടിപൊളി വ്യൂ ആണ് കേട്ടോ. എവിടെ നോക്കിയാലും അന്യായ വ്യൂ ആണ്. ജടായു. അടുത്ത് നമ്മൾ കയറുന്നത് ജടായു റാം ടെമ്പിൾ. റാം ടെമ്പിൾ ട്രസ്റ്റിലോട്ടോ. കുറച്ച് സാധനങ്ങൾ കിട്ടും ജടായുവിൻ്റെ. കണ്ടോ കോഴിക്കോട്ടെ? സ്പൈക്ക് അത് മുടിയൊക്കെ. കൊടകനെ കാണാൻ പോവാ. അമ്പലമാണ്. നമ്മൾ അമ്പലത്തിലോട്ടാണ് കയറുന്നത് കേട്ടോ. കേട്ടോ എങ്ങനെയുണ്ട് സ്റ്റെപ്പൊക്കെ കയറ്റം?
അന്യായ വെയിലാണേ. പൊള്ളിട്ട് പോയി കേട്ടോ. നല്ല പഴുത്ത് കിടക്കുകയാണ് ഇത് പാറ. ഇത് പിടിക്കോ? ഞാൻ ഓടി എടുക്കാം. പറഞ്ഞോ ഓരോരുത്തർ ഓരോ വീട്. സ്വാമി സത്യ ഇത് കണ്ടോ? ഓഫായല്ലോ. കേശുക്കുട്ടാ കണ്ട ഈ ടെമ്പിളകത്ത് നമ്മൾ സോങ്ങാണ്. അതല്ല ടെമ്പിളകത്ത് ഓട്ടോ ഇതാണ് എപ്പോഴും ഓട്ടായിരിക്കും. ഈ ഗ്യാപ്പിലൊന്നും കയറരുത്. ഗ്യാപ്പിലൊക്കെ കയറിക്കന്നെ വല്ലതും പറ്റും. കേശുക്കൂട്ടാ ഇച്ചിരി വെള്ളം കുടിക്കാ. കണ്ടോ കുരങ്ങൻ പിടിച്ചോണ്ട് പോയി. കുരങ്ങൻ കൊണ്ട് മനത്തടിക്കും. ആണോ കണ്ടോ? എങ്ങനെയുണ്ട്? ചൂടെങ്ങനെയുണ്ട്? ഭയങ്കര കൂടുതലാണോ? ഭയങ്കര വെയിലാണോ? കാല് പൊള്ളുന്നോ? അന്യായ ചൂടാ കേട്ടോ. ഞാൻ എടുത്തോണ്ട് നടക്കുമായിരുന്നു ചൂട് കാരണം. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹീറ്റായിട്ട് ഭയങ്കര ചൂടാണ്. കേട്ടത്തില്ല. ഒരു ചേച്ചി ആ വെയിലത്ത് പോയിട്ടാണ് നിൽക്കുന്നുണ്ടോ? അപ്പോൾ നിന്നിട്ട് എന്താ കാണിക്കാന്ന് പോലും അറിയത്തില്ല. കാഴ്ചയാണ്. പക്ഷെ കാണാനൊക്കെ രസമുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. ചേച്ചിയല്ല ഇവിടുത്തെ കാഴ്ചകൾ.